ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ കടൽകാണിപ്പാറയൊക്കെ കണ്ടിട്ടിപ്പം മീൻമൂട് വാട്ടർഫാൾസ് എത്തിയിരിക്കുകയാണ്. മീൻമൂട് വാട്ടർഫാൾസ് എന്ന് പറയുമ്പം നമ്മുടെ വെഞ്ഞാറമൂട്ടിൽ നിന്ന് വരണം. വെഞ്ഞാറമൂട്ടിൽ ഒരു 5 കിലോമീറ്ററോളം വരും. ഇതാണ് മീൻമൂട് വാട്ടർഫാൾസ്. കുറച്ച് റബ്ബർ തോട്ടമൊക്കെയാണ് അപ്പുറത്ത് കാണുന്നത്. അതിന് നടുക്കാട് ഒരു ചെറിയ വെള്ളച്ചാട്ടം, ഒരുപാട് വലുതൊന്നുമല്ല, ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് മീൻമൂട് വാട്ടർഫാൾസ്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ പകുതി എത്തി. പകുതിയിലൂടെ ഇരിക്കുക ഇങ്ങനെ കഴിച്ച് ഇവിടെ ഒരു മരം കാണുന്നു, വലിയൊരു മരം കാണുന്നുണ്ട്. ഈ മരം കുളമാവാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ചെറിയ ലുക്കൊക്കെ ഉണ്ട്. നല്ല കിടലിൻ്റെ സ്ഥലം കേട്ടോ. ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചറാണ്. നിങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ചിറങ്ങും കേട്ടോ. ഇവിടെ നല്ല വഴിക്കലുള്ള പാറകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സൈഡിൽ കൂടെ പോകുന്നത്. എന്നിരുന്നാലും സൂക്ഷിക്കുക. അത്രയ്ക്ക് സേഫാന്ന് പറയുന്നില്ല, കുറച്ച് അഡ്വഞ്ചറാണ് ഈ സ്ഥലം. എന്തായാലും നല്ലൊരു സ്ഥലം കേട്ടോ. അധികം ആർക്കും അറിയത്തില്ല. ഇത് ഒരുപാട് വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, ഒരു ചെറിയൊരു തോട് പോലെ ഉള്ളൂ. അവിടെ നിന്ന് കുറേ പാറകളായിട്ട് തട്ടായിട്ട് കുറച്ച് വെള്ളച്ചാട്ടം. നമുക്കിനി താഴോട്ട് പോവാം. നമ്മൾ നടന്നുകൊണ്ട് താഴെ വന്നിരിക്കുകയാണ്. താഴെ വന്നപ്പോൾ ഒരു വലിയ വെള്ളച്ചാട്ടം. അത് താഴെ കുഴിയായിരിക്കും, നമ്മളങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നില്ല. അപ്പം അവിടെ ആഴം കണ്ടാൽ നല്ല ഡാർക്ക് കളറിൽ വെള്ളം കാണാം, നല്ല ആഴം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളങ്ങോട്ട് പോകുന്നില്ല. അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഇത്രയും കിട്ടില്ല വീഡിയോസ് വയ്ക്കുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലേക്കും ഇത് ഷെൻഡു ഫ്രണ്ട് ഡ്രീം ട്രാവലർ സൈനിങ്.